Hi friends, ellavarkkum Malayalam Share YouTube channel like swagatham. Good morning. Ellavarum valare oru aagamshayode kaathirikkunnathu nammada budget aanu alle. Appo 26th theethi Republic Day aanu market avadiyaanu. So adunu kazhinju nammal major aayittu nokkunna ellarum nokkunna oru kaaryam ennu parayunnathu budget thaneyaanu. So February 1st theethi aanu budget വരുന്നത്. അപ്പൊ ആ ഒരു ബഡ്ജറ്റിന് ശേഷമായിരിക്കും മാർക്കറ്റ് കുറച്ചുകൂടെ വോളറ്റൈൽ ആവുന്നത്. ഏതൊക്കെ സെക്ടറാണ് നല്ല ന്യൂസുകൾ വരാൻ പോകുന്നത്, ആ സെക്ടറിൽ വരുന്ന സ്റ്റോക്കിൽ എങ്ങനെ പിക്ക് ചെയ്യണം, അതനുസരിച്ചായിരിക്കും പിന്നെ നമ്മളോട്ട് അങ്ങോട്ടുള്ള നമ്മുടെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ സപ്പോസ് നമ്മൾ ഈ ഒരു മണി കൺട്രോൾ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ പൊതുവെ കുറച്ച് സെക്ടേഴ്സ് കൊടുത്തു കാണും, അതായത് നിഫ്റ്റി IT, ബാങ്ക്, അല്ലെങ്കിൽ ഫാർമ, അല്ലെങ്കിൽ ഷുഗർ സെക്ടർ. അപ്പൊ അങ്ങനെ കുറച്ച് സെക്ടേഴ്സ് മാത്രമേ ഫസ്റ്റ് കൊടുത്ത് കാണാറുള്ളൂ. പക്ഷെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാത്ത പല സെക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ആ സെക്ടർ നമ്മൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ആ സെക്ടറിൽ വരുന്ന കമ്പനി ഏതൊക്കെ ടോപ്പ് കമ്പനീസ് ഉണ്ട് അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അത് എല്ലാ ബിഗിനേഴ്സും അറിയേണ്ടതാണ്. അപ്പൊ ആ ഒരു ലിങ്ക്, അത് ഏത് ലിങ്കാണ്, ഈ മണി കൺട്രോളിൽ പോയിട്ട് എങ്ങനെ നമുക്ക് ഓരോ സെക്ടർ നമുക്ക് നോക്കാം, അതിൽ ഏത് സ്റ്റോക്ക് പിക്ക് ചെയ്യാം എന്നുള്ള ആ ഒരു ലിങ്ക് ഞാൻ ടെലഗ്രാമിൽ കൊടുക്കുന്നതാണ്. അപ്പൊ മലയാളം ഷെയറിന്റെ ടെലഗ്രാം ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. ഇപ്പൊ സപ്പോസ് ടെക്സ്റ്റൈൽ സെക്ടറിന് പോസിറ്റീവ് ന്യൂസ് വരാം, അഗ്രികൾച്ചറിന് വരാം, ഡിഫൻസ് സെക്ടറിന് വരാം. ലാസ്റ്റ് ഇയർ ഒക്കെ ടെക്സ്റ്റൈൽ സെക്ടറിന് പോസിറ്റീവ് ന്യൂസ് വന്നു, അതുപോലെ ഷുഗർ സെക്ടറിൽ വരാം, IT സെക്ടറിൽ വരാം. അപ്പൊ അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു സെക്ടർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒത്തിരി കമ്പനീസ് ലിസ്റ്റഡ് ആയിരിക്കും. ആ കമ്പനിയിൽ ടോപ്പായിട്ടുള്ള പെർഫോം ചെയ്യുന്ന സെക്ടേഴ്സ്, പെർഫോം ചെയ്യുന്ന കമ്പനീസ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് 52 വീക്ക് ലോ ഹിറ്റ് ചെയ്ത്, 52 വീക്ക് ഹൈ, പിന്നെ അവരുടെ മാർക്കറ്റ് ക്യാപ്, ഇതനുസരിച്ച് നമുക്ക് തന്നെ ഫിൽട്ടർ ചെയ്യാവുന്നേ ഉള്ളൂ. മാത്രമല്ല നമുക്ക് ആ ഒരു സബ് സെക്ടറുടെ ഒരു ക്ലാരിറ്റി കിട്ടും. നമുക്കപ്പോൾ സബ് സെക്ടർ അറിയാതെ ചുമ്മാ കുറച്ച് സെക്ടർ മാത്രമേ നമുക്ക് നോർമലായിട്ട് എല്ലാവർക്കും അറിയത്തുള്ളൂ. അതിൽ ഏതൊക്കെ കമ്പനീസ് വരുന്നതെന്ന് കൂടി നമുക്ക് അറിയത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സിഗരറ്റ് എന്ന് പറയുമ്പോൾ ITC മാത്രമേ നമുക്ക് അറിയത്തുള്ളായിരിക്കും. പക്ഷെ ITC മാത്രമല്ല, ഒത്തിരിയുണ്ട്, PST ഉണ്ട്. അപ്പൊ അങ്ങനെ പറയുന്നത്, ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഈ അമ്യൂസ്മെന്റ് പാർക്ക്, അതുപോലെ എയർ ബാഗ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക്, ഡീസൽ എഞ്ചിൻ, ഹെഡ്ലാമ്പ്, ലൈറ്റ് എല്ലാം വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മോർണിംഗ് പോലും ലൈറ്റ് എല്ലാ വാഹനങ്ങൾക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഏത് സ്റ്റോക്കാണ് അതിൽ റിലേറ്റഡ് ആയിട്ട് വരുന്നത്? അപ്പൊ മിൻഡ ഇൻഡസ്ട്രീസ് ഉണ്ട്, ലൂമാക്സ് ഇൻഡസ്ട്രീസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ക്ലിയർ ആയിട്ട് ഏതൊക്കെ സ്റ്റോക്കിലാണ്, അപ്പൊ ഏത് പോസിറ്റീവ് ന്യൂസ് വരുന്നു, ആ ന്യൂസിന് കീഴിലുള്ള സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്, അതിൽ ടോപ്പസ്റ്റ് ആയിട്ട് ലീഡിംഗിൽ നിൽക്കുന്ന സ്റ്റോക്കിൽ ഇതാണ് പിക്ക് ചെയ്ത് വേണം നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ. അപ്പൊ ബഡ്ജറ്റ് ന്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ബഡ്ജറ്റ് ന്യൂസ് വന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ ഓരോ സെക്ടറിലും നിങ്ങൾ ഏത് സെക്ടറിന് പോസിറ്റീവ് ന്യൂസ് വരുന്നു അതിൽ നല്ല ഒരു ടോപ്പ് പ്ലെയർ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്ത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാം. അപ്പൊ അത് എല്ലാ ബിഗിനേഴ്സും തീർച്ചയായിട്ടും പറഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ചിലപ്പോൾ ഈ വാച്ചസ് ആൻഡ് അക്സസറീസിന് വരാം. അപ്പൊ ആ സെക്ടറിൽ വരിക, അതിൽ ഏതൊക്കെയാണ് ലീഡിംഗ് പ്ലെയേഴ്സ്, അപ്പൊ അത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വരും. അപ്പൊ ആ ലിങ്ക് ഞാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ടെലഗ്രാമിൽ. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ഫോക്കസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ നല്ല ബ്രേക്ക്ഔട്ട് തരാൻ സാധ്യതയുള്ള രണ്ട് സ്റ്റോക്കുകളാണ് പിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് സ്റ്റോക്കുകളെന്ന് പറയുമ്പോൾ എവറി ബഡ്ജറ്റിന് മുന്നേയും ചില സെക്ടേഴ്സൊക്കെ നമുക്ക് തന്നെ അറിയാലോ, ഈ സെക്ടറൊക്കെ നല്ല പെർഫോം ചെയ്യും, അല്ലെങ്കിൽ ഈ സെക്ടറിൽ വരാൻ പോകുന്ന സ്റ്റോക്ക് കുറച്ചുകൂടെ ബെറ്റർ ആകും എന്നുള്ള എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഞാൻ സെലക്ട് ചെയ്ത രണ്ട് സ്റ്റോക്കിലാണ്. അപ്പൊ അതിൽ ഫസ്റ്റ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഈ ചേംബൽ ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡ്, ഈ ഒരു സ്റ്റോക്കാണ്. സോ ഇവര് ഫെർട്ടിലൈസർ സെക്ടറിൽ സെക്കൻഡ് പ്ലേസിലാണ് വരുന്നത്. നല്ല CAGR ഗ്രോത്ത് ഉണ്ട്, ലാസ്റ്റ് 5 ഇയേഴ്സ് ആയിട്ട് ഡെപ്റ്റ് റെഡ്യൂസ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല റിട്ടേൺ ഓൺ ഇക്വിറ്റി 28%, പിന്നെ ഡെപ്റ്റർ ഡേയ്സും നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഈ ഒരു സ്റ്റോക്കിന്. പിന്നെ ഇവരുടെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് യൂറിയയാണ്, മാനുഫാക്ചറിങ് പ്ലാന്റ്സ് മേജറായിട്ട് ഫെർട്ടിലൈസർ. സോ അഗ്രിക്ക് എന്തായാലും നല്ല ഒരു പോസിറ്റീവ് ന്യൂസ് എല്ലാ വർഷവും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സ്റ്റോക്ക് ബ്രേക്ക്ഔട്ട് തരാൻ സാധ്യതയുണ്ട് ഈ ഒരു സ്റ്റോക്ക്. സോ 447 rupees ട്രേഡ് ചെയ്യുന്നു, 500-550 ആണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ 200 rupees നിന്നും ഏകദേശം 52 വീക്ക് ഹൈ റീച്ച് ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. കമ്മിങ് ടു വാല്യുവേഷൻ ROC 20 ആൻഡ് ROE 30% ഉണ്ട്. ഫേസ് വാല്യൂ 10, സ്റ്റോക്കിന് PE 12 ആൻഡ് ബുക്ക് വാല്യൂ 143 ഉണ്ട്. ദെൻ ഇവരുടെ ഫിനാൻഷ്യൽസ് ചെക്ക് ചെയ്യാം. നെഗറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് കോസ്റ്റ് കൂടിയെന്നല്ലാതെ വേറെ നെഗറ്റീവ്സ് ഒന്നും ഈ സ്റ്റോക്കിനില്ല.
സെയിൽസ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നെറ്റ് പ്രോഫിറ്റ് ഒക്കെ നല്ലവണ്ണം ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓവറോൾ ആയിട്ടുള്ള 10 ഇയേഴ്സ് ഗ്രോത്തും ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ റിസർവ്സ് നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ബോറോവിങ്സ് നല്ല റെഡ്യൂസ് ആയിരിക്കുന്നു, പിന്നെ ടോട്ടൽ അസറ്റും ഇൻക്രീസ് ആയിട്ടുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നിങ്ങൾ നോക്കിയാൽ FII ഹോൾഡിംഗ് ഒക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട്, അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഓവറോൾ ആയിട്ടുള്ള ബെറ്റർ ഗ്രോത്ത് ഈ ഒരു സ്റ്റോക്കിനുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കർ ടേബിളും ഈ ഒരു സ്റ്റോക്കിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ചേംബർ ഫർട്ടൈസേഴ്സ് ആണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഫസ്റ്റ് സ്റ്റോക്ക്. അപ്പോൾ ഇതുപോലെ ഈ സ്റ്റോക്ക് മാത്രം ബ്രേക്കൗട്ട് തരുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ബട്ട് ഫെർട്ടിലൈസർ സെക്ടറിൽ ഈ ഒരു സ്റ്റോക്കിന് ചാൻസ് കൂടുതലാണ് എന്നുള്ള ഒരു പ്രെഡിക്ഷനാണ്. അപ്പം നിങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്തോളുക. ഇപ്പോൾ കറൻ്റ് 448 rupees ട്രേഡ് ചെയ്യുന്നു. ആൻഡ് മിഡ് ക്യാപ് സ്റ്റോക്കാണ്, കുറച്ച് റിസ്ക് കൂടുതലാണ്. 100% ബൈ റെക്കമെൻഡേഷൻ ഉണ്ട് ടിക്കർ ടേബിൾ. ആൻഡ് മാക്സിമം റിട്ടേൺസ് ഈ ഒരു സ്റ്റോക്ക് 3014% ആണ് തന്നിരിക്കുന്നത്. ആൻഡ് ഫിനാൻഷ്യൽ വൈസ് നമുക്ക് ഈ സ്റ്റോക്ക് ചെക്ക് ചെയ്യാം. ഫിനാൻഷ്യൽ വൈസ് നോക്കിയാൽ മാർക്കറ്റ് ഷെയർ 9.3 നിന്നും 9.5 ആയിട്ട് ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡസ്ട്രി നെറ്റ് ഇൻകം ഇൻക്രീസ് ആയിരിക്കുന്നു. സോ ടോട്ടൽ റവന്യൂ അതുപോലെ നെറ്റ് ഇൻകം നല്ല ഉയർന്നിട്ടുണ്ട്. പിന്നെ കമ്മിങ് ടു ഡിവിഡൻഡ് ഈൽഡിംഗ്, ഡിവിഡൻഡ് ഈൽഡിംഗ് 2018 മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. 2020 2 times ഡിവിഡൻഡ്, നല്ല ഹൈ ഡിവിഡൻഡ് ഈൽഡിംഗ് സ്റ്റോക്ക് കൂടിയാണ്. സോ ചേംബർ ഫെർട്ടിലൈസേഴ്സ് ഫസ്റ്റ് പിക്ക്. സെക്കൻഡ് സ്റ്റോക്ക് കൺസോൾഡേഷൻ മോഡിലാണിപ്പോൾ. ഈ ഒരു സ്റ്റോക്കും നല്ല ബ്രേക്കൗട്ട് തരാൻ സാധ്യതയുണ്ട്. ടാറ്റ പവർ കമ്പനി ഇപ്പോൾ മെയിനായിട്ട് ജനറേഷൻ ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഇലക്ട്രിസിറ്റി ഈ ഒരു റിന്യൂവബിൾ സോഴ്സസിൽ വരുന്ന ഒരു സ്റ്റോക്കാണ്. ഇപ്പോൾ പവർ ജനറേഷനിൽ 5th place വരുന്നു. നല്ല ക്വാർട്ടർലി റിസൾട്ടും ഡിവിഡൻഡ് പേ ഔട്ട് 33 ഉണ്ട് ഈ ഒരു സ്റ്റോക്ക്. ദെൻ 234 rupees ട്രേഡ് ചെയ്യുന്നു. 270-300 ആണ് നെക്സ്റ്റ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഏകദേശം 52 week ഹൈ റീച്ച് ചെയ്ത് 300 വരെ പോകും എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. വാല്യുവേഷൻ അത്ര കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ROC ഒക്കെ വളരെ കുറവാണ്, ബട്ട് ഗ്രോയിങ് ആണ്. ദെൻ ഇവരുടെ സെയിൽസ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നെറ്റ് പ്രോഫിറ്റ് ഒക്കെ ഗ്രോയിങ് ആണ്. ആൻഡ് ഓവറോൾ 10 ഇയേഴ്സ് ഡേറ്റ നോക്കുകയാണെങ്കിൽ റിസർവ്സ് ഇവർ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ദെൻ ബോറോവിങ്സ് ഇൻക്രീസ് ആയത് നെഗറ്റീവ് സൈഡ് ആണെങ്കിലും ടോട്ടൽ അസറ്റ് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. FIDA അതുപോലെ പ്രൊമോട്ടർ ഹോൾഡിങ്ങും ബെറ്റർ ആയിട്ടുണ്ട്. സോ സെക്കൻഡ് സ്റ്റോക്ക് ഈ ഒരു പവർ ജനറേഷനിൽ ടാറ്റ പവർ എനിക്കൊരു ക്ലൂ വരുന്നു. അപ്പോൾ അതായത് ചിലപ്പോൾ ഈ സ്റ്റോക്ക് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, കാരണം ഏകദേശം ആ ഒരു ലെവൽ ഇവർ റീച്ച് ചെയ്ത് കഴിഞ്ഞു. 52 week ഹൈ നിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു സ്റ്റോക്ക് 234 rupees ട്രേഡ് ചെയ്യുന്നു. 270 ബ്രേക്ക് ചെയ്യുമ്പോൾ 52 week ഹൈ ആവും. 300 ആണ് മാക്സിമം ടാർഗറ്റ്. ലാർജ് ഗ്യാപ്പിൽ മോഡറേറ്റ് റിസ്ക് ഉണ്ട്. 38% ബൈ റെക്കമെൻഡേഷൻ. ആൻഡ് മാക്സിമം റിട്ടേൺസ് 2980. ഫിനാൻഷ്യൽ വൈസ് നോക്കിയാലും ഗ്രോയിങ് ആണ്. ടോട്ടൽ റവന്യൂ അതുപോലെ നെറ്റ് ഇൻകം ഒക്കെ ബെറ്റർ ആയിട്ടുണ്ട്. ദെൻ ഡിവിഡൻഡ് ഈൽഡിംഗ് നോക്കിയാൽ 2017 മുതൽ റെഗുലറായിട്ട് ഡിവിഡൻഡ് കൊടുക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. സോ ഈ രണ്ട് സ്റ്റോക്കുകൾ ബഡ്ജറ്റിന് മുന്നേ ബ്രേക്കൗട്ട് തരാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളാണ്. സോ ആഫ്റ്റർ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞ ഡീറ്റെയിൽ അനാലിസിസ് നിങ്ങളെല്ലാവരും ചെയ്യണം. ബിഗിനേഴ്സ് ആയാലും ശരി, ഓൾറെഡി അത് ട്രേഡ് ചെയ്യുന്നവരാണ്, ബട്ട് എന്നാലും അവർക്കറിയത്തില്ലായിരിക്കും സ്റ്റോക്ക് എങ്ങനെ പിക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഏത് ഒരു നിങ്ങൾ ഡെയിലി ന്യൂസ് ചെക്ക് ചെയ്യണം ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ. അപ്പോൾ അതിൽ ഏത് സെക്ടറിന് പോസിറ്റീവ് ന്യൂസ് വന്നിരിക്കുന്നു, ആ സെക്ടറിൽ ഏതൊക്കെ സ്റ്റോക്കിലാണ് വരുന്നത്, അതിൽ ഏതാണ് ലീഡിംഗ് പ്ലെയേഴ്സ്, അത് സെലക്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പിക്ക് സ്റ്റോക്ക് പിക്ക് ചെയ്യുന്നത് കറക്റ്റായാൽ തന്നെ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ട് വന്നോളും. സോ ആ ലിങ്ക് ഞാൻ ഈ ടെലഗ്രാമിൽ ഇടാം. സോ അതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്തോളുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ചാനൽ അതായത് മലയാളം ഷെയർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. സോ ഈ വീഡിയോയിൽ ഞാൻ എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമാണ്, നോ അതർ പ്രൊമോഷൻ ഓഫ് എനി അതർ ബ്രോക്കേഴ്സ്. സോ ഇതുപോലെ ഒത്തിരി എഡ്യൂക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ഇടുന്നതായിരിക്കും. സോ ഏതൊക്കെ ടൈപ്പ് ഓഫ് വീഡിയോസ് വേണം എന്നുള്ളത് റെക്കമെൻഡ് ചെയ്യാം നിങ്ങൾക്ക് കമൻറ്റിലൂടെ. കമൻറ്റിൽ പോസിറ്റീവ് ആയിട്ടുള്ള കമൻസ് മാത്രം മതി, നെഗറ്റീവോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഒന്നും വേണ്ട. കാരണം അതായത് ഒരു ഡീമോട്ടിവേഷൻ അതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ജസ്റ്റ് എന്തെങ്കിലും ഇമ്പ്രൂവൈസ് ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും ടോപ്പിക്സ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കതിൽ കമൻറ്റിൽ രേഖപ്പെടുത്താം. സോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.